പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ആട് കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു പ്രസവിക്കാനായിരുന്നു. അപ്പം ഇന്ന് ഉച്ചയായപ്പോൾ വേദന തുടങ്ങി. പറമ്പിൽ നമ്മൾ കൊണ്ടുപോയി കെട്ടിയിരുന്നു. അപ്പോൾ കരയാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ആലയിലേക്ക് കൊണ്ട് കെട്ടിയതാണ്. അപ്പോൾ അവൾക്ക് അങ്ങനെ കരയുന്നൊന്നുമില്ല, പക്ഷേ വേദന ഉണ്ടായിട്ട് സാധാരണ ഒരു തലയും 2 കൈയും അങ്ങനെ പുറത്ത് വരാം. ഇത് അറ പോലെ തന്നെ വന്നിട്ടുണ്ട്. 3 കുട്ടികൾ അങ്ങനെ തന്നെ വന്നു. നമ്മൾ 2 ആളെ ഉണ്ടാവുന്നേ പ്രതീക്ഷിച്ചിരുന്നുള്ളൂ, പക്ഷെ 3 കുട്ടികളുണ്ടായിരുന്നു. ഈ ആദ്യത്തെ കുട്ടി കറുപ്പ് കളറാണ്. അത് ഈ ആടിൻ്റെ അമ്മ കറുത്തിട്ടായിരുന്നു, അതായിരിക്കും ആ കറുപ്പ് കളറിലെ കുട്ടിയായിരുന്നു. മറ്റേ 2 ആളും ഈ ആടിൻ്റെ പോലെ തന്നെ, പക്ഷേ ഈ ഒരു കുട്ടി മാത്രം കറുത്ത കളറിലായിരുന്നു. ഇങ്ങനെ അറ പോലെ വന്നുകൊണ്ട് നമ്മളത് പൊട്ടിച്ചു കൊടുക്കുകയായിരുന്നു. പൊട്ടിച്ചിട്ട് ഈ കുട്ടി വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മറ്റേ 2ാമത്തെ കുട്ടിയും വന്നിരുന്നു. അവളും അതുപോലെ തന്നെ 2 പെണ്ണും 1 ആണുമാണ്. ആദ്യത്തേത് കറുത്തത് പെണ്ണ്, ഇപ്പോൾ 2ാമത്തേതാണ്, 3ാമത് വന്നത് പെണ്ണ്. ഇത് പൊക്കിൾ കൊടി കാണാത്തതുകൊണ്ട് പൊട്ടിക്കുമ്പോൾ ഒരു പേടി. ഞാൻ മെല്ലെ പൊട്ടിച്ചു കൊടുക്കുകയും നമ്മൾ 3ാമത്തെ ആൾ 2 പ്രസവിച്ച് പിന്നെ അവൾ എണീച്ച് നിന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് 3ാമത്തെ ആൾ വന്ന്. 3 ഓരോ പേരിട്ടിട്ടുണ്ട്. ആദ്യം വന്ന ആൾ കിങ്ങിണി, എന്നത് ചിന്നൻ, ഇവള് തുമ്പി, 3ാമത്തെ ആൾ തുമ്പി. ഇത് മൂക്ക് പ്രസവിച്ചപാട് ആ മൂക്കിലെ ഇതെല്ലാം നമ്മൾ തുടച്ച് നല്ലോണം വൃത്തിയാക്കി കൊടുക്കണം. അവർക്ക് ശ്വാസം കഴിക്കാൻ പറ്റാതെ ഇപ്പോൾ കുറച്ച് നമ്മൾ മൂക്കിലെ മാത്രം തുടച്ച് കൊടുത്തിട്ട് ആടിൻ്റെ മുന്നിൽ വെച്ച് കൊടുക്കും. ആടെല്ലാം നക്കി വൃത്തിയാക്കും. ആടിനെ കൊണ്ട് തന്നെ എല്ലാം വൃത്തിയാക്കിപ്പിക്കണം എന്നാണ് പറയുക. കാരണം അതിനോട് സ്നേഹം തോന്നണമെങ്കിൽ ആട്ടിൻകുട്ടികളോട് അവരെന്നെ നക്കി അത് വൃത്തിയാക്കി കൊടുക്കണം. കുറേ നമ്മൾ കഞ്ഞി കൊടുത്തു, പിന്നെ മാവിൻ്റെ ഇലയെല്ലാം കൊടുത്തു. അപ്പോൾ ബാക്കി പോകുന്ന അതെല്ലാം പോകുന്നുണ്ട്. ഈ ആടിനെല്ലാം വേഗം നടക്കുന്നുണ്ട്. പ്രസവമെല്ലാം അധികം വൈകുന്നൊന്നുമില്ല. ആദ്യത്തെ പ്രസവം അങ്ങനെ തന്നെയായിരുന്നു. ഒരു ഉച്ച സമയത്ത് തന്നെ ഇതുപോലെ വേഗമായിട്ടുണ്ട്. കുട്ടികളെ ഒരു തുണി വിരിച്ചിട്ട് അതിൽ കിടത്തിയതാണ് 3 കുട്ടികളെയും. തള്ളാടിനെ നമ്മൾ കൂട്ടിലാക്കിയിട്ട് ഇവരെ ഇതിലിട്ടിട്ട് അടുക്കള ഭാഗത്ത് കൊണ്ടുവച്ചു. ഇത് ആൺകുട്ടി, ചിന്നെന്ന് പേരിട്ടു. കറുത്ത കുട്ടിക്ക് കിങ്ങിണി, മറ്റേ കുട്ടിക്ക് തുമ്പി. 3 ആളും രാത്രി പാലെല്ലാം കുടിച്ച് സുഖമായി ഉറങ്ങുന്നു. അടിയിലൊരു തുണി വിരിച്ചു കൊടുത്തിട്ട് രാവിലെ ആയിട്ട് അവരെ പാല് കുടിപ്പിക്കുന്നു. പിറ്റേ ദിവസം ആടിന് നല്ലോണം പാലുണ്ടായിരുന്നു. അകിടെല്ലാം നല്ലോണം ഇറങ്ങിയിട്ട് പിന്നെ അത് കുറഞ്ഞു. എന്താണെന്ന് അറിയില്ല. ഒരു സിറപ്പ് തന്നുണ്ട്, 40 ml സിറിഞ്ചിലാക്കിയിട്ട് വായിലൊഴിച്ച് കൊടുക്കും. അത് കുടിക്കാനേ ഇഷ്ടമല്ലേ, പക്ഷെ കൊടുക്കുന്നുണ്ട്. രാവിലെയും വൈകുന്നേരം പാല് നല്ലോണം ഉണ്ടാവും. നമ്മളിപ്പോൾ കുറച്ച് പശുപാൽ വാങ്ങി അത് നിപ്പിളിലാക്കിയിട്ട് കുറേശ്ശെ കൊടുക്കും. അല്ലാണ്ട് 3 ആൾക്കും കൂടെ തികയുന്നില്ല പാല്. ഇവർ കുടിക്കാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ. ആദ്യം നമ്മളിങ്ങനെ പിടിച്ച് വായിലാക്കി കൊടുക്കണം. പിന്നെ അവർക്ക് ശീലമായിക്കോളും. 2 ദിവസം അങ്ങനെ പിടിച്ച് തന്നെ കൊടുക്കണം. അവർക്ക് ശരിക്കും കാണാനും എല്ലാം തുടങ്ങുന്നതല്ലേ ഉള്ളൂ.